ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഞങ്ങളൊരു ബ്രോയിലർ ചിക്കൻ ഫാം നടത്തുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും കൂടെ നടത്തുന്നൊരു ഫാമുണ്ട്. അതിലേക്കാണ് ഞങ്ങളിന്ന് എല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള വഴികളും ഫാമിലുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. വീട്ടിൽ നിന്നും 25 കിലോമീറ്റർ ദൂരമുണ്ട് ഫാമിലേക്ക് എത്താനായിട്ട്. ഇപ്പോൾ നമ്മൾ ഫാമിലേക്കുള്ള വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്നും ഫാമിലേക്കുള്ള റോഡിലേക്ക് കയറി ഈ റോഡിലൂടെ ഒരു 600 മീറ്റർ പോയാൽ ഫാമിലേക്ക് നമുക്ക് എത്താം. ഇപ്പോൾ വീട്ടിൽ നിന്നും പോന്നിട്ട് 25 കിലോമീറ്ററായി. ഫാമിൻ്റെ ഗേറ്റിലെത്തിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് മെയിൻ ഗേറ്റ്. ഇതിലെ നടുവിലൂടെ റോഡ് പോകുന്നുണ്ട്. ഒരു അപ്പുറത്തുമായിട്ട് ഷെഡുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഷെഡിലേക്കും നല്ല എയർ സർക്കുലേഷൻ കിട്ടും. സമ്മർ സീസണിലാണെങ്കിൽ ഓരോ കോഴിക്കും 1.2 സ്ക്വയർ ഫീറ്റാണ് ഓരോ ഷെഡിലും കൊടുക്കാറുള്ളത്. നോർമൽ ക്ലൈമറ്റ് ആണെങ്കിൽ 1.1 സ്ക്വയർ ഫീറ്റിലാണ് കോഴികളെ ഇറക്കാറുള്ളത്. ഈ ഷെഡിൻ്റെ ഒക്കെ ലാസ്റ്റിലായിട്ട് കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് വണ്ടികളൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് തിരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോരാറുള്ളത്. ചിക്സ് ഇറക്കുന്നതിൻ്റെ മുന്നായിട്ട് ഷെഡൊക്കെ നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ചുണ്ണാമ്പ് പൊടി വിതറി കൊടുക്കും ആദ്യം. എന്നിട്ട് 2 ഇഞ്ച് കനത്തിൽ ചകിരിപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെയാണ് ബ്രൂഡിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ബ്രൂഡിംഗ് എങ്ങനെ ചെയ്യാനുള്ളത് നമുക്ക് നോക്കാം. 1000 ചിക്സിനുള്ള ബ്രൂഡിംഗാണ് റെഡിയാക്കിയിട്ടുള്ളത്. 1.5 അടി ഹൈറ്റുള്ള ഷീറ്റ് വെച്ചിട്ടാണ് ബ്രൂഡിംഗ് നമ്മൾ ക്രമീകരിക്കുന്നത്. ഇതിൽ സാധാ ബൾബാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് വെക്കുന്നത്. 3 ദിവസം തുടർച്ചയായിട്ട് ലൈറ്റ് ഓൺ ചെയ്തിട്ട് തന്നെയാണ് ഇടാറുള്ളത്. ഡേ ഓൾഡ് ചിക്സിനെ ഡയറക്റ്റായിട്ട് ഹാച്ചറിയിൽ നിന്ന് ഫാമിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറുള്ളത്. ഫസ്റ്റ് ഡേ തന്നെ ഇവരെ കൊണ്ടുവരുന്ന സമയത്ത് ന്യൂസ് പേപ്പർ വിരിച്ചിട്ടാണ് ചിക്സിനെ അതിലേക്ക് വെക്കാറുള്ളത്. ന്യൂസ് പേപ്പർ ഇനി ഒരു ദിവസം അതിൽ തന്നെ വെക്കും. പിറ്റേ ദിവസം എടുത്ത് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് തീറ്റയൊക്കെ അതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കാറുള്ളത് ആ ദിവസം ഫസ്റ്റ് ഡേ. പിന്നെ നമ്മൾ തീറ്റ പാത്രവും വെള്ളത്തിൻ്റെ പാത്രമൊക്കെ വെച്ചിട്ടാണ് ഫീഡിങ്ങും ഒക്കെ കൊടുക്കാറുള്ളത്. ഇനി 6 ദിവസം ഈ ബ്രൂഡിങ് വെച്ച ആ റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചിക്സിനെ ഇടാറുള്ളത്. 6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ റൗണ്ട് വലുതാക്കി കൊടുക്കുക. ആറാമത്തെ ദിവസം വാക്സിൻ കൊടുത്തതിന് ശേഷമാണ് ലെസോട്ട വാക്സിൻ കൊടുക്കും. അതാണ് നീല കളറിലുള്ള ഒരു വെള്ളം കാണുന്നത്. അത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ബ്രൂഡിങ് മാറ്റുന്നത്. ലെസോട്ട വാക്സിൻ കൊടുക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുന്നേ തന്നെ ഇവരെ വെള്ളമൊക്കെ നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ കൊടുത്താൽ വേഗം നമ്മൾ വാക്സിൻ കൊടുക്കുമ്പോൾ വേഗം കുടിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വേഗം ലെസോട്ട കുടിച്ച് തീർക്കും. ലെസോട്ട കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ബ്രൂഡിങ് മാറ്റുന്നത്. ബ്രൂഡിങ് മാറ്റിയതിന് ശേഷം ഷെഡിൻ്റെ ഒരു ഭാഗത്തേക്ക് ചിക്സിനെ ഒന്നിച്ച് മാറ്റുകയാണ് ചെയ്യാറുള്ളത്.
ബ്രൂഡിങ് മാറ്റിയിട്ടുള്ള ഷെഡാണ് ഈ കാണുന്നത്. ചിക്സിനൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഷെഡ് നല്ല വലിപ്പം കൂട്ടി കൊടുക്കും ഇവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ആ ദിവസം കഴിഞ്ഞ് ബ്രൂഡിങ്ങിൽ നിന്ന് മാറ്റിയാൽ പിന്നെ വലിയ വെള്ളത്തിൻ്റെ പാത്രവും തീറ്റ പാത്രമൊക്കെ വലിയ പാത്രങ്ങളാണ് ഇവർക്ക് വെച്ച് കൊടുക്കാറുള്ളത്. ഇതൊരു 12 ദിവസമൊക്കെ പ്രായമായ ചിക്സാണ് ഇതിലുള്ളത്. ഫീഡ്സൊക്കെ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. വെള്ളവും ഫീഡ്സിനുള്ള പാത്രമൊക്കെ ഇങ്ങനെയാണ് ഷെഡിൽ തൂക്കാറുള്ളത്. ഷെഡിൻ്റെ ഉള്ളിൽ വെള്ളപ്പാത്രവും തീറ്റപ്പാത്രമൊക്കെ വെക്കുന്ന സമയത്ത് 70 കോഴികൾക്ക് ഒരു തീറ്റപ്പാത്രം എന്നുള്ള കണക്കിലാണ് അറേഞ്ച് ചെയ്യേണ്ടത്. ചൂടുകാലമാകുമ്പോൾ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ ഫാൻ വെച്ച് കൊടുക്കാറുണ്ട്. കോഴികൾക്ക് നല്ല കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഷെഡിൽ കാണുന്ന കോഴികൾക്ക് 25 ദിവസം പ്രായമായിട്ടുണ്ട്. ഓരോ ഷെഡിലും വ്യത്യസ്ത പ്രായത്തിലുള്ള കോഴികളാണ് ഉള്ളത്. നമ്മളിത് ചിക്സിനെ ഇറക്കുന്ന സമയത്ത് തന്നെ വേറെ വേറെ ടൈമിലായിട്ടാണ് ഇറക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പല വലുപ്പത്തിലുള്ള കോഴികൾ ഫാമിലുണ്ടാവും എപ്പോഴും. ഇനി അടുത്ത ഷെഡിലേക്ക് പോകാം. ഇത് ഒരു 20 ദിവസമായ കോഴിക്കുഞ്ഞുങ്ങളാണ് ഈ ഷെഡിലുള്ളത്. ഫാമിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആസാമി ഫാമിലി ഉണ്ട് ഇവിടെ. ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് താമസിക്കാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ഫാമിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവരാണ് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുക്കാറുള്ളത്. വൈകുന്നേര സമയത്ത് തീറ്റിട്ട് കൊടുക്കുന്ന ടൈമാണിത്. ഷെഡിൻ്റെ മുകൾ ഭാഗമൊക്കെ ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉൾവശം ഓല കൊണ്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയാൽ ഓല ഇട്ട് കൊടുത്താൽ തീരെ ചൂടുണ്ടാവില്ല ഷെഡിൻ്റെ ഉള്ളിൽ. വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഇവിടെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ഈ ഷെഡിലുള്ള കോഴികളൊക്കെ ഒരു 38 ദിവസം പ്രായമായ കോഴികളാണ്. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ടാണ് നിങ്ങൾക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. ഹസ്ബൻഡിൽ നിന്നും കിട്ടിയ വിവരങ്ങളനുസരിച്ച് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ 38 ദിവസമായാൽ നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലേക്ക് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വിൽപ്പനക്ക് പ്രായമായ കോഴികളെ ഹോൾസെയിൽ സപ്ലൈയേഴ്സാണ് കൊണ്ടുപോകാറുള്ളത്. ഷെഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒന്നിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഷെഡിൻ്റെ അടുത്ത് തന്നെ താമസിക്കാനായിട്ട് 2 റൂമുണ്ട്. ഇവിടെ ജോലിക്കാർക്ക് താമസിക്കാനായിട്ടൊരു റൂമും ഞങ്ങൾ ആരെങ്കിലും ചെല്ലുന്ന സമയത്ത് നിൽക്കാനായിട്ട് വേറെ റൂമും കൂടെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട് അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവിടെ പോയാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സൗകര്യത്തിൽ തന്നെ അവിടെ താമസിക്കാൻ പറ്റും. നല്ല കാലാവസ്ഥയാണ് അവിടെ നിൽക്കാനായിട്ട്. ചെറിയൊരു വീട്, നല്ലൊരു സുന്ദരമായ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യുക. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.